പ്രിയമുള്ളവരെ, എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും എൻ്റെ ഓർമ്മയിൽ വരുന്നൊരു പാട്ടാണ് വളരെ പഴയ സ്ഥാനാർത്ഥി സാറാമ്മ എന്ന സിനിമയിലെ നമ്മുടെ എക്കാലത്തെയും ഹാസ്യ സാമ്രാട്ടെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അടൂർ ഭാസി പാടി അഭിനയിച്ച ഒരു പാട്ട്. അത് പാടാൻ ഒരുങ്ങുമ്പോഴാണ് ടെലിവിഷൻ ചാനലിലെ തിരഞ്ഞെടുപ്പിന്റെ വാർത്തകൾ പറയുന്നതിന് മുമ്പായിട്ട് കേരള മഹായുദ്ധം എന്ന് അവരിടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടത്. ഇത് കേട്ടപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ ഒരു ഉത്സവകാലമായി കണ്ടിരുന്ന ഒരു 45-ലധികം വർഷങ്ങൾക്ക് മുൻപുള്ള ഞാൻ സ്കൂൾ കുട്ടിയായിരിക്കുന്ന സമയത്തുള്ള ചില ഓർമ്മകളിൽ കൂടി എൻ്റെ മനസ്സ് പോയി. കാരണം അന്നൊക്കെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അണികളുമൊക്കെ വളരെ ഉത്സാഹപൂർവ്വം നാടിന്റെ രാജവീഥികൾ മാത്രമല്ല, നാട്ടുംപുറങ്ങളിലെ ഉൾവഴികളിലൂടെയും ഒക്കെ നല്ല നല്ല പാട്ടുകളും മുദ്രാവാക്യങ്ങളും പിന്നെ കഥാപ്രസംഗം, പിന്നെ ഓട്ടംതുള്ളൽ, തെരുവ് നാടകം തുടങ്ങിയ ജനപ്രിയ കലാപരിപാടികളൊക്കെ ആക്ഷേപഹാസ്യ രൂപത്തിൽ അവതരിപ്പിച്ച് വളരെ രസകരമായിട്ട് അവര് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പകലുള്ള കാര്യമാണ്. സന്ധ്യയ്ക്ക് ശേഷം ഇവര് കത്തിച്ച ചൂട്ടുകെട്ടുമായി ചെറിയ ചെറിയ സംഘങ്ങളായി ഇടവഴികളിലൂടെ വളരെ ഈണത്തിലും താളത്തിലും മുദ്രാവാക്യങ്ങളും പാട്ടുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നേറും. നാട്ടുകാരിൽ ഇത് വളരെ ആവേശമുണ്ടാക്കി. ഇന്നത്തെ പോലെ നമ്മുടെ വീടിനകത്തിരുന്ന് ഒന്നും കാണാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഈ ശബ്ദം കേൾക്കുമ്പോഴേ എല്ലാവരും വീടിന് പുറത്തിറങ്ങി ഇത് ശ്രദ്ധിച്ച് അങ്ങനെ ഈ ഒരു ആഘോഷത്തിൽ മനസ്സ് ഇങ്ങനെ അലിഞ്ഞു പോയിട്ടുള്ള ഒരു കാലമായിരുന്നു എൻ്റെയൊക്കെ സ്കൂൾ കാലം. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഈ കാലത്ത് നമ്മുടെ കേരളത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് കാലം വന്നണഞ്ഞിരിക്കുന്നു. ഇതിനെയും ഞാനൊരു ആഘോഷമായിട്ട് തന്നെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും ജനാധിപത്യത്തിന്റെ ഒരു ആഘോഷം തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ്. അപ്പോൾ ഇതിന്റെ ആഘോഷങ്ങൾ അങ്ങനെ ഏതായാലും കൊടിയേറി, ഇനി ആഘോഷങ്ങൾ അങ്ങനെ പൊടിപൊടിക്കട്ടെ. അവസാനം മഹോത്സവവും പിന്നാലെ വരുന്ന ആറാട്ടും ഒക്കെ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാടിന്റെ വികസനത്തിനും നമ്മൾ നാട്ടാരുടെ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള ശക്തിയും കരുതലും നിശ്ചയദാർഢ്യവും ഒക്കെയുള്ള ഒരു സർക്കാരിനെ നമുക്ക് കിട്ടട്ടെ എന്നും ഞാൻ ആശിക്കുന്നു. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാം. കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി, കടുവ പെട്ടി കോട്ടില്ല. കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി, കടുവ പെട്ടി കോട്ടില്ല. വോട്ടില്ല വോട്ടില്ല വോട്ടില്ല, കടുവ പെട്ടി കോട്ടില്ല. വോട്ടില്ല വോട്ടില്ല വോട്ടില്ല, കടുവ പെട്ടി കോട്ടില്ല. പഞ്ചായത്തിൽ കുരുവി ജയിച്ചാൽ പൊന്നോണം നാടാകെ. പഞ്ചായത്തിൽ കുരുവി ജയിച്ചാൽ പൊന്നോണം നാടാകെ. പാലങ്ങൾ, വിളക്കുമരങ്ങൾ, പാടങ്ങൾ, കുകലുങ്കുകൾ, പാർക്കുകൾ, റോഡുകൾ, തോടുകൾ, അങ്ങനെ പഞ്ചായത്തൊരു പറുദീസ. തിരഞ്ഞെടുപ്പിൽ കുരുവി ജയിച്ചാൽ, തിരഞ്ഞെടുപ്പിൽ കുരുവി ജയിച്ചാൽ അരിയുടെ കുന്നുകൾ നാടാകെ. നാടാകെ അരിയുടെ കുന്നുകളായിരിക്കും. തിരഞ്ഞെടുപ്പിൽ കുരുവി ജയിച്ചാൽ അരിയുടെ കുന്നുകൾ നാടാകെ. നികുതി വകുപ്പ് പിരിച്ചുവിടും, വനം പതിച്ചു കൊടുക്കും ആർക്കും, വനം പതിച്ചു കൊടുക്കും. തോട്ടുംകരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും, തോട്ടുംകരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും. കൃഷിക്കാർക്ക് കൃഷിഭൂമി, പണക്കാർക്ക് മരുഭൂമി. NGO മാർക്കെല്ലാം ഇന്നത്തെ ശമ്പളം 4 ഇരട്ടി.
അതെന്നേ, NGO മാർക്കെല്ലാം ഇന്നത്തെ ശമ്പളം 4 ഇരട്ടി. കണ്ടാലഴകുള്ള സാറാമ്മ, കല്യാണം കഴിയാത്ത സാറാമ്മ, നാട്ടുകാരുടെ സാറാമ്മ, നമ്മുടെ നല്ലൊരു സാറാമ്മ. സാറാമ്മ, സാറാമ്മ, നമ്മുടെ സ്ഥാനാർത്ഥി സാറാമ്മ. കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി, കടുവ പെട്ടിക്കോട്ടില്ല. കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി, കടുവ പെട്ടിക്കോട്ടില്ല. വോട്ടില്ല, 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 കടുവ പെട്ടിക്കോട്ടില്ല. വോട്ടില്ല, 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 കടുവ പെട്ടിക്കോട്ടില്ല.